നമ്മൾ കണ്ണൂരിലെ ടർക്വൈസിൽ പോയിട്ടുണ്ടോ? അവിടുത്തെ നല്ല ഊഞ്ഞാലാടിക്കൊണ്ടുവന്ന ചിക്കൻ കബാബ് തിന്നിട്ടുണ്ടോ? എന്നാൽ ഒന്ന് അവിടത്തേക്ക് പോയിട്ടോളി. നിങ്ങളെല്ലാം കണ്ണൂർക്കാരാണെങ്കിൽ വേഗം പോയിക്കോ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ അകത്തിരിക്കാനും സ്പേസ് ഉണ്ട്, പുറത്ത് വേണമെങ്കിൽ അവർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. അതിനുള്ള സ്പേസ് ഉണ്ട്, കുട്ടികൾക്കാണെങ്കിൽ കളിക്കാനും സ്പേസ് ഉണ്ട്. അപ്പോൾ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഇതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഓർമ്മിച്ചിട്ട് പിന്നെ ഇവിടെ തന്നെ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ സ്വിങ് കബാബാണ്. ഈ ഊനാലാടുന്നുണ്ടോ, അത് നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ അങ്ങനത്തെ മിക്സഡ് ഗ്രില്ലാണ് വാങ്ങിച്ചത്. പിന്നെ അതുകൂടാണ്ട് ഒരു 10-12 ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി കബാബ്സിൻ്റെ എല്ലാ ടൈപ്സും മിക്സ്ഡ് ആയതുകൊണ്ട് പിന്നെ പോരാത്തതിന് എക്സ്ട്രാ കബാബ്സ് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. സ്വിങ് മാത്രമല്ലേ മെയിൻ, അതിനകത്ത് എല്ലാ ഐറ്റംസും റൊട്ടീസ്, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ മട്ടൻ, ബീഫ്, പിന്നെ ചിക്കൻ, ഷീഷ് കബാബ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. അപ്പോൾ ഇപ്പം നമ്മളിത് മുമ്പിൽ വെക്കുന്നത് നമ്മളെ മെയിൻ ഐറ്റം. അത് കൂടാണ്ട് സ്റ്റാർട്ടർ ഐറ്റം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം കേട്ടോ. അത് നല്ല ഇത് ഷീഷ് കബാബ്, പിന്നെ മട്ടനുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, പിന്നെ ബീഫുണ്ട്. അതിന് മേലെ ഫുൾ ലോഡ് ഫ്രഞ്ച് ഫ്രൈസും. അപ്പോൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം നേരെ നമ്മൾ എന്തായാലും ഒരു ഡ്രിങ്ക് കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ പീച്ച് ഐസ് ടീയും പിന്നെ ലെമണേഡും ആണ് വാങ്ങിച്ചത്. പീച്ച് ഐസ് ടീ നല്ല കിഡിലനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് നല്ലോണം എല്ലാവരും എടുത്തു കുടിച്ചത്. പിന്നെ ലെമണേഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എല്ലാവരും കണ്ണൂരിലുള്ള ആൾക്കാരും പുറത്തുനിന്നുള്ള ആൾക്കാരും ഒന്ന് ഇവിടെ ടർക്വൈസിൽ വരിക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനിയും മറ്റൊരു വീഡിയോ കാണുന്നത്. ബൈ.